പ്രദേശവാസികളായ മത്സ്യത്തൊഴിലാളികളുടെ 10 വർഷത്തോളം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് പാണാവള്ളി പഞ്ചായത്തിലെ നെടിയന്തുരുത്ത് ദ്വീപിൽ അനധികൃതമായി നിർമ്മിച്ച കാപ്പിക്കോ റിസോർട്ട് പൊളിച്ചു തുടങ്ങുന്നത്. 2007 നിർമ്മാണം തുടങ്ങി 2012 പൂർത്തിയായ കാപ്പിക്കോ റിസോർട്ട് നിർമ്മിച്ചിരിക്കുന്നത് കായൽ കയ്യേറിയാണെന്ന് കാട്ടി പ്രദേശവാസികളായ മത്സ്യത്തൊഴിലാളികളാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. തീരദേശ പരിപാലന നിയമം ലംഘിച്ചു നിർമ്മിച്ച റിസോർട്ടിനായി വേമ്പനാട്ട് കായൽ കയ്യേറിയതായും കണ്ടെത്തിയ ഹൈക്കോടതി റിസോർട്ട് പൂർണ്ണമായും പൊളിച്ചു നീക്കാൻ 2013 ഉത്തരവിട്ടു. ഹൈക്കോടതി ഉത്തരവിനെതിരെ കാപ്പിക്കോ ഉടമകളായ മിനി മുത്തൂറ്റ് ഗ്രൂപ്പ് സുപ്രീം കോടതിയെ സമീപിച്ചുവെങ്കിലും 2020 ജനുവരിയിൽ കാപ്പിക്കോ റിസോർട്ട് പൂർണ്ണമായും പൊളിച്ചു നീക്കണമെന്ന് സുപ്രീം കോടതിയും ഉത്തരവിട്ടു. എന്നാൽ കോവിഡ് സാഹചര്യങ്ങളും പാണാവള്ളി പഞ്ചായത്തിന്റെ അനാസ്ഥയും കാരണം നടപടിക്രമങ്ങൾ നീണ്ടു. കേരള ഗവൺമെന്റിന് ഗവർണർ കത്തെഴുതിയാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ആരൊക്കെയാണ് പിടിക്കൂടെ എന്ന് മനസ്സിലായില്ലേ? 10 മണമേലധ്യക്ഷന്മാർ 10 രാഷ്ട്രീയനേതാക്കന്മാർ ഒക്കെ കൂട്ടുപിടിച്ചാണ് നിയമലംഘനം നടത്തി. ഇവിടെ ഞങ്ങൾ ഇത് തടയാൻ ശ്രമിച്ചപ്പോൾ മത്സ്യത്തൊഴിലാളികളെ CITU തൊഴിലാളികൾ നമ്മുടെ സഹപ്രവർത്തകർ തന്നെ പന്ത് വളഞ്ഞിട്ടിട്ട് അവര് ആക്രമിക്കാനുണ്ടായത്. പിന്നീട് കളക്ടറായി ചുമതലയേറ്റ VR കൃഷ്ണതേജ നേരിട്ട് റിസോർട്ടിലെത്തി കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിച്ചു. 35,900 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിട സമുച്ചയമാണ് പൊളിച്ചു നീക്കുന്നത്. 54 വില്ലകളും നീന്തൽക്കുളങ്ങളും അനുബന്ധ സൗകര്യങ്ങളും അടങ്ങുന്നതാണ് റിസോർട്ട്. ഘട്ടംഘട്ടമായി നടക്കുന്ന പൊളിക്കൽ 6 മാസത്തിനകം പൂർത്തിയാകും. ആദ്യഘട്ടമായി 2 വില്ലകൾ പൊളിച്ചു തുടങ്ങി. റിസോർട്ട് ഉടമകളുടെ ചെലവിലാണ് കെട്ടിടങ്ങൾ പൊളിക്കുന്നത്. 6 മാസത്തിനകം റിസോർട്ട് പൂർണ്ണമായും പൊളിച്ചു നീക്കും. കെട്ടിടാവശിഷ്ടങ്ങൾ കായലിൽ വീഴാതെ നീക്കണമെന്നാണ് നിർദ്ദേശം. അതേസമയം റിസോർട്ട് പൊളിക്കുന്നത് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെ റിസോർട്ട് ജീവനക്കാരുടെ കയ്യേറ്റ ശ്രമവും ഉണ്ടായി. റിപ്പോർട്ടർ, ആലപ്പുഴ.